എസിസി ആസ്ഥാനത്തെ നാടകീയ സംഭവ വികാസങ്ങൾക്കൊടുവിൽ ശശി തരൂർ അല്പസമയം മുമ്പ് പത്രിക സമർപ്പിച്ച് തിരിച്ചുപോയി. ഇപ്പോൾ മല്ലികാർജ്ജുൻ ഖാർഗെ അവിടെ പത്രികാ സമർപ്പണത്തിനായി എത്തിയിട്ടുണ്ട്. വരണാധികാരി കൂടിയായ മുതിർന്ന നേതാവ് മധുസൂദനൻ മിശ്രയ്ക്ക് മുൻപാകെയാണ് പത്രിക സമർപ്പിക്കുക. ഇന്ന് 3 മണിവരെയാണ് പത്രിക സമർപ്പിക്കാനുള്ള സമയം. ആ സമയത്തിന് മുൻപ് ഇപ്പോൾ ഏകദേശം മത്സരചിത്രം വ്യക്തമാകുമ്പോൾ ശശി തരൂരും മല്ലികാർജ്ജുൻ ഖാർഗെയും തമ്മിലായിരിക്കും പ്രധാന പോരാട്ടം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. എസിസി ആസ്ഥാനത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ വലിയൊരു നിര ഇത്. അല്പസമയം മുമ്പ് ശശി തരൂർ പത്രിക സമർപ്പിച്ച സമയത്തെ ദൃശ്യങ്ങളാണ്. വലിയ നിരയാണ് മാധ്യമപ്രവർത്തകരുടെയും ഒപ്പം തന്നെ ഈ നേതാക്കളെയൊക്കെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമായ കോൺഗ്രസ് പ്രവർത്തകരും അങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്, എ സി സി ആസ്ഥാനത്തേക്ക് എത്തിയപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. പി ആർ സുനിൽ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. സുനിൽ, ഈ അശോക് ഗെലോട്ടിൽ തുടങ്ങി പിന്നീട് ദിഗ്വിജയ് സിംഗിലേക്ക് എത്തുന്നു, മുകുൾ വാസ്നിക്കിനെ പരിഗണിക്കുന്നു എന്ന വാർത്തകൾ വരുന്നു, അങ്ങനെ ഒരുപാട് പേരുകൾ പറഞ്ഞ് അധികം ചർച്ചയില്ലാതിരുന്ന മല്ലികാർജ്ജുൻ ഖാർഗെയിലേക്ക് നെഹ്റു കുടുംബം എത്തുന്നത് എങ്ങനെയാണ്? അതിൻ്റെ ഒരു മാനദണ്ഡം പ്രധാനമായും ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള നേതാവ്, മുതിർന്ന നേതാവ്, അങ്ങനെയുള്ള പരിഗണനകളൊക്കെ എങ്ങനെയായിരുന്നു? മനു, നമുക്കറിയാം അശോക് ഗെലോട്ടിന്റെ പേരാണ് ആദ്യമായി കോൺഗ്രസ് നേതൃത്വം ഒരു സമവായ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പരിഗണിക്കുകയും പിന്നീട് അശോക് ഗെലോട്ട് ദില്ലിയിലെത്തി സോണിയാഗാന്ധിയെ കാണുന്നു. അതിനുശേഷം കേരളത്തിൽ ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായിരുന്ന രാഹുൽ ഗാന്ധിയെ കാണാൻ അശോക് ഗെലോട്ട് കേരളത്തിലെത്തുന്നു. പ്രധാനമായും അന്ന് രണ്ട് ആവശ്യമായിരുന്നു അശോക് ഗെലോട്ടിന് ഉണ്ടായിരുന്നത്. ഒന്ന്, സ്ഥാനം തുടരാൻ അനുവദിക്കണം, ഒപ്പം അധ്യക്ഷ സ്ഥാനവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കണം എന്നതായിരുന്നു അശോക് ഗെലോട്ടിന്റെ അന്നത്തെ ആവശ്യം. ഏതായാലും രാഹുൽ ഗാന്ധി അത് തള്ളിയതോടുകൂടി അധ്യക്ഷ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകും എന്ന് അശോക് ഗെലോട്ട് കേരളത്തിൽ വെച്ചാണ് പ്രഖ്യാപിക്കുന്നത്. ഗാന്ധി കുടുംബത്തിൽ നിന്ന് ആരും മത്സരരംഗത്തേക്ക് വരാത്ത സാഹചര്യത്തിൽ താൻ പത്രിക നൽകും എന്നതായിരുന്നു അന്ന് അശോക് ഗെലോട്ടിന്റെ പ്രഖ്യാപനം. ഏതായാലും അശോക് ഗെലോട്ട് തന്നെയായിരിക്കും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി എന്ന് കരുതിയിരിക്കുന്നതിനിടയിലാണ് അശോക് ഗെലോട്ട് പക്ഷം രാജസ്ഥാനിൽ വലിയ കലാപങ്ങൾ ഉണ്ടാക്കുന്നത്, വലിയ സങ്കീർണമായ പ്രതിസന്ധിയിലേക്ക് രാജസ്ഥാനിലെ രാഷ്ട്രീയം മാറുന്നത്. ഏതായാലും അത് കോൺഗ്രസിന് ഈ ഘട്ടത്തിൽ വലിയ തലവേദനയായിരുന്നു. അതിന് പിന്നാലെ അശോക് ഗെലോട്ട് മത്സരരംഗത്തേക്ക് വേണ്ട എന്ന ഒരു തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡിലെ നേതാക്കൾ എത്തിച്ചേർന്നു. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് 3-4 ദിവസം ഒരു അധ്യക്ഷ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ചർച്ചകളായിരുന്നു. അതിനിടയിലാണ് ദിഗ്വിജയ് സിംഗിന്റെ പേര് ഉയർന്നു വന്നത്, മുകുൾ വാസ്നിക്കിന്റെ പേര് ഉയർന്നു വന്നത്, പവൻകുമാർ ബൻസാലിന്റെ പേര് ചർച്ചയായത്. ഏതായാലും അത്തരം ചർച്ചകളൊക്കെ തുടർന്നുകൊണ്ടിരുന്ന ദിവസങ്ങളായിരുന്നു ഇന്നലെ വരെ. ഏതായാലും ഇന്നലെ ഏറ്റവും ഒടുവിൽ ഒരു സമവായ സ്ഥാനാർത്ഥിയായി ഉയർന്നു വന്നത് ദിഗ്വിജയ് സിംഗിന്റെ പേരായിരുന്നു. അപ്പോഴും ഒരു ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി ദിഗ്വിജയ് സിംഗിനെ അംഗീകരിക്കണോ എന്ന കാര്യത്തിലായിരുന്നു പ്രധാനപ്പെട്ട ആശയക്കുഴപ്പം. ഏതായാലും ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് മല്ലികാർജ്ജുന ഖാർഗെയിലേക്ക് ഈ ചർച്ചകൾ എത്തിയത്. മല്ലികാർജ്ജുന ഖാർഗെയിലേക്ക് ഈ ചർച്ചകൾ എത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, മനു, നമ്മൾ നേരത്തെ പലതവണ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ നെഹ്റു കുടുംബത്തിന് വിശ്വസ്തനായ ഒരു നേതാവ്, ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരു നേതാവ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനത്തിന് അപ്പുറത്തേക്ക് അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ തീരുമാനത്തിനപ്പുറത്തേക്ക് പോകില്ല എന്ന് വിശ്വാസമുള്ള ഒരു നേതാവ്, അങ്ങനെയുള്ള ഒരു നേതാവ് തന്നെ ഈ ഒരു സ്ഥാനത്തേക്ക് വരണം എന്ന തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡിലെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും അത് പിന്നീട് മല്ലികാർജ്ജുന ഖാർഗെയെ അറിയിക്കുകയുമായിരുന്നു. ആദ്യമൊക്കെ തന്നെ മത്സരരംഗത്തേക്ക് വരാൻ മടി കാണിച്ച ഒരു നേതാവാണ് മല്ലികാർജ്ജുന ഖാർഗെ. കമൽനാഥിൻ്റെ പേരും ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. അന്ന് കമൽനാഥിനെ സോണിയാഗാന്ധി 10 ജൻപത്തിലേക്ക് വിളിപ്പിക്കുകയും ചർച്ച നടത്തുകയും ചെയ്തു. പക്ഷേ കമൽനാഥ് മത്സരിക്കാനില്ല, അധ്യക്ഷ പദവിയിൽ തനിക്ക് താല്പര്യമില്ല എന്നാണ് സോണിയാഗാന്ധി അറിയിച്ചത്. മറ്റ് പാർട്ടി നൽകുന്ന എല്ലാ ഉത്തരവാദിത്വവും നിറവേറ്റാം എന്ന് കമൽനാഥ് സോണിയാഗാന്ധിയെ അറിയിച്ചിരുന്നു. അപ്പോഴൊന്നും തന്നെ ഈ മല്ലികാർജ്ജുന ഖാർഗെയുടെ പേര് വളരെ സജീവമായി അന്ന് പരിഗണിച്ചിരുന്നില്ല. ഏതായാലും ഏറ്റവും ഒടുവിൽ ഈ പേരിലേക്ക് എത്തിയതിന് പ്രധാനപ്പെട്ട കാരണം മല്ലികാർജ്ജുന ഖാർഗെ രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായ ഒരു നേതാവ് എന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഏതായാലും അങ്ങനെ ഒരു നേതാവ് ഏതായാലും കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി വരാൻ പോവുകയാണ്. G23 നേതാക്കളൊക്കെ തന്നെ പ്രധാനമായും എതിർത്തത് ശക്തമായൊരു നേതൃത്വം വേണം, നെഹ്റു കുടുംബം അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്നതായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യം. ഏതായാലും അത് നടപ്പാകുന്നൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ആനന്ദ് ശർമ്മയും മനീഷ് തിവാരിയും ഒക്കെ തന്നെ പിണക്കങ്ങൾ മാറ്റിവെച്ച് ഇപ്പോൾ രംഗത്ത് വരുന്നത് കൂടി ഇന്ന് AICC ആസ്ഥാനത്ത് കണ്ടു. ഈ മനീഷ് തിവാരിയും ആനന്ദ് ശർമ്മയും ഒക്കെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പത്രികയാണ് മല്ലികാർജ്ജുന ഖാർഗെ ഇപ്പോൾ വരണാധികാരി മധുസൂദൻ മിശ്രയ്ക്ക് നൽകാൻ പോകുന്നത് എന്നതിനും വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് കോൺഗ്രസിൽ. ഏതായാലും ഇപ്പോൾ ഇങ്ങനെയുള്ള നീക്കങ്ങൾ ദേശീയ തലത്തിൽ കോൺഗ്രസിൽ നടക്കുമ്പോൾ ഇനിയിപ്പോൾ വോട്ടർമാർ, കോൺഗ്രസിൻ്റെ വോട്ടർ പട്ടികയിലുള്ള
വോട്ടർമാർ 9000 ൽ അധികം വരുന്ന വോട്ടർമാർ ഇതൊക്കെ അംഗീകരിച്ചായിരിക്കുമോ വോട്ട് ചെയ്യുക എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം ഏതായാലും ഔദ്യോഗികമായിട്ടല്ലെങ്കിൽ പോലും ഹൈക്കമാൻഡിലെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ അനൌദ്യോഗികമായി എല്ലാ സംസ്ഥാന ഘടകങ്ങളോടും മല്ലികാർജ്ജുന ഖാർഗെയ്ക്ക് പിന്തുണ നൽകാൻ തന്നെയായിരിക്കും ആവശ്യപ്പെടുക പക്ഷേ അപ്പോഴും അങ്ങനെ തന്നെ സംഭവിക്കണമെന്നില്ല ഇപ്പോൾ മനു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലൊക്കെ യുവാക്കൾ ശശി തരൂരിനെ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്ന സ്ഥിതിയുണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലും അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല അതുകൊണ്ട് ശശി തരൂർ ക്യാമ്പും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് അല്പസമയത്തിനകം ദില്ലിയിൽ ശശി തരൂരിൻ്റെ വാർത്താ സമ്മേളനം നടക്കാൻ പോകുന്നുണ്ട് ഏതായാലും മല്ലികാർജ്ജുന ഖാർഗെ കൂടി പത്രിക നൽകുമ്പോൾ ശശി തരൂർ മല്ലികാർജ്ജുന ഖാർഗെ പോരാട്ടത്തിന് തുടക്കമാവുകയാണ് ആ ചിത്രം തെളിയുകയാണ് ഇവിടെ G23 നേതൃത്വം അടക്കം മല്ലികാർജ്ജുൻ ഖാർഗെയെ പിന്തുണയ്ക്കുന്നത് നെഹ്റു കുടുംബത്തിന് വലിയൊരു ആശ്വാസമാണ് കാരണം വിമത ശബ്ദം ഉയർത്തിയത് അവരായിരുന്നല്ലോ പ്രധാനമായും നെഹ്റു കുടുംബം അധികാര സ്ഥാനത്ത് നിന്ന് മാറണം ആ സ്ഥാനത്തേക്ക് കുടുംബത്തിന് പുറത്തു നിന്നുള്ള ഒരാളെത്തിയാൽ മാത്രമേ കുടുംബാധിപത്യ പാർട്ടി എന്ന് പേര് മാറ്റാൻ കഴിയൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരായിരുന്നു ആദ്യം വിമത ശബ്ദം ഉയർത്തിയത് ഇപ്പോൾ സ്വാഭാവികമായും അവർക്കും കുറച്ച് ആശ്വസിക്കാം കാരണം പിൻസീറ്റ് ഡ്രൈവിങ്ങിന് നെഹ്റു കുടുംബം ഉണ്ടെങ്കിലും പേരിനെങ്കിലും പുറത്തുനിന്നൊരു അധ്യക്ഷൻ ഉണ്ടല്ലോ എന്നെങ്കിലും കരുതി ആശ്വസിക്കാം അങ്ങനെ ഒരു അവസരം ഈ G20 നേതൃത്വത്തിനുണ്ട് പക്ഷേ അപ്പോഴും കോൺഗ്രസിന് നേരെ ഉയർന്നു വന്ന ഒരു ഒരു ആരോപണം അല്ലെങ്കിൽ ആക്ഷേപം മാറുമോ സുനിൽ ഈ മല്ലികാർജ്ജുൻ ഖാർഗെയാണ് പ്രസിഡന്റ് എങ്കിൽ പോലും അദ്ദേഹത്തെ പൂർണ്ണമായി നിയന്ത്രിക്കുക ഇതേ നെഹ്റു കുടുംബം തന്നെയാണല്ലോ അപ്പോൾ പിൻസീറ്റ് ഡ്രൈവിങ്ങിന്റെ പേരിൽ പുതിയ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്കായിരിക്കില്ല പോവുക മനു ഓരോ തീരുമാനങ്ങൾക്ക് വേണ്ടി രാഹുൽ ഗാന്ധിയുടെ വീട് കയറി ഇറങ്ങുന്ന ഒരു അധ്യക്ഷനായി മാറിയില്ല എങ്കിൽ ഒരു പക്ഷേ ആ ഒരു ആക്ഷേപം കോൺഗ്രസിനെ മറികടക്കാൻ സാധിക്കും പക്ഷേ അത്തരമൊരു സാധ്യത നമുക്ക് ഇപ്പോഴും ചൂണ്ടിക്കാണിക്കാൻ കഴിയുകയില്ല ഏതായാലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഇനി കോൺഗ്രസിൻ്റെ ഭാവി നടപടികൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ തന്നെയായിരിക്കും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുക അന്തിമ തീരുമാനം എടുക്കുക അധ്യക്ഷനായി ഇനിയിപ്പോൾ മല്ലികാർജ്ജുന ഖാർഗെ പ്രവർത്തിക്കുമെങ്കിൽ പോലും ഈ പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും കണ്ട് ഒരു അന്തിമ അംഗീകാരം വാങ്ങുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും ഉണ്ടാവുക വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ തീരുമാനങ്ങളൊക്കെ എടുക്കണമെന്നാവശ്യപ്പെട്ട് ഇനി നേതാക്കൾ കാണാൻ പോകുന്നതും ഒരുപക്ഷെ മല്ലികാർജ്ജുന ഖാർഗെയാകില്ല രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും തന്നെയായിരിക്കും അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തന രീതി ഇനിയും നമ്മൾ കാണാൻ പോകുന്നത് അതുകൊണ്ട് തന്നെ ആക്ഷേപങ്ങളൊക്കെ തന്നെ കോൺഗ്രസിനെ ഇനിയും കേൾക്കേണ്ടി വരും പക്ഷേ ഒരു കാര്യമുണ്ട് ഇനി പഴയ രീതിയിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വലിയ വിമർശനങ്ങൾ വലിയ കലാപങ്ങൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല കാരണം ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വത്തിന് എത്തേണ്ടി വന്നത് G23 നേതാക്കൾ എടുത്ത നിലപാട് തന്നെയാണ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ നേതൃനിരയിൽ നിന്ന് നെഹ്റു കുടുംബം മാറി നിൽക്കണം എങ്കിൽ കോൺഗ്രസിന് രക്ഷയുള്ളൂ എന്ന് ായിരുന്നു G23 പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ശക്തമായി ഉന്നയിച്ചത് ഒന്നുകിൽ രാഹുൽ ഗാന്ധി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരിക ഉറച്ച നേതാവായി ശക്തമായ നേതൃത്വമായി രാഹുൽ ഗാന്ധി പാർട്ടിയെ നയിക്കുക അതല്ലാത്ത സാഹചര്യത്തിൽ ഒരു പുതിയ നേതൃത്വം ഉണ്ടാവുക പാർട്ടിയിൽ അടിമുടി മാറ്റമുണ്ടാവുക പാർട്ടിക്ക് പുതിയ മുഖം ഉണ്ടാവുക എന്നൊക്കെയാണ് പ്രധാനമായും ഈ നേതാക്കൾ മുന്നോട്ട് വെച്ച ആവശ്യം ഏതായാലും അത് അംഗീകരിക്കപ്പെടുന്നു ഏതായാലും ആ ഒരു സമ്മർദ്ദത്തിന് കോൺഗ്രസ് നേതൃത്വത്തിന് അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിന് വഴങ്ങേണ്ടി വരുന്നു അതുതന്നെയാണ് ഏതായാലും ഇപ്പോൾ ACC ആസ്ഥാനത്ത് ഇങ്ങനെയൊരു തെരഞ്ഞെടുപ്പിന് വേദിയൊരുങ്ങാൻ കാരണം അതുകൊണ്ട് ഇനിയിപ്പോൾ അധ്യക്ഷനായി മല്ലികാർജ്ജുന ഖാർഗെ തെരഞ്ഞെടുക്കപ്പെട്ടാലും ഈ പഴയ രീതിയിലൊക്കെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ വലിയ കലാപങ്ങൾ പാർട്ടിയിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഏതായാലും തൽക്കാലം നമുക്ക് ഇതൊക്കെ തന്നെയായിരിക്കും ഈ രീതിയിലൊക്കെ തന്നെയായിരിക്കും കോൺഗ്രസ് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക ഏതായാലും ശശി തരൂരിൻ്റെ പോരാട്ടം തീർച്ചയായും ഈ ഘട്ടത്തിൽ വളരെ ശ്രദ്ധേയമാണ് ശശി തരൂരിന് എന്ത് മാറ്റം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിയും എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം